ഹലോ ഫ്രണ്ട്സ്, ഐ ആം സ്വപ്ന രമേഷ്. സ്വപ്നലോകം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജിഷ്ണുവിൻ്റെ കല്യാണ തലേന്ന് ഞങ്ങളെല്ലാവരും ഒത്തുകൂടിയിരുന്നു കേട്ടോ. എന്നിട്ട് ജിഷ്ണുവിന് ചന്ദന ലേപനം നടത്തുകയും അതുപോലെ മധുരം കൊടുക്കലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിരുന്നു തലേ ദിവസം. അടിച്ചു പൊളിയായിരുന്നു കേട്ടോ. അന്ന് ഞങ്ങൾ ബന്ധുക്കളെല്ലാവരും കൂടി ഒത്തുകൂടിയ ദിവസമായിരുന്നു കേട്ടോ. ഞാനായിരുന്നു ആങ്കറിങ് കേട്ടോ. ഞാനും രമേശായിരുന്നു ആ സ്റ്റേജിൽ കയറിയിരുന്നു കഴിഞ്ഞൊന്ന് ഫോട്ടോ ഒക്കെ എടുത്തത് ായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ തീം അന്ന് സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെ ആയിരുന്നു എല്ലാവരും. ഇനിതാ കല്യാണത്തിൻ്റെ അന്നത്തെ വിശേഷങ്ങളാണ്. അന്ന് പിന്നെ നമുക്ക് സാരിയൊക്കെ എടുത്തു തരുന്നത് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു. സാരിയും രമേശാണ് ഡ്രസ്സും ഒക്കെ തന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം റെഡിയായി. നമ്മുടെ അനിയത്തിക്കുട്ടി മിനിയേയും ഫാമിലിയേയും ഒക്കെ ക്ഷണിച്ചിരുന്നു കല്യാണം. അതുകൊണ്ട് തന്നെ അവരൊക്കെ വെളുപ്പിന് തന്നെ എത്തി. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരുങ്ങി ഇറങ്ങി അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദാ മിനിയുടെ കാറിൽ തന്നെ അങ്ങോട്ട് കയറി കഴിഞ്ഞ് ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇത് രമേശേൻ്റെ ഒരു ചേച്ചിയാണ്, ബഹ്റിനിൽ നിന്ന് കഴിഞ്ഞ ദിവസം വന്നതാണ് കേട്ടോ ശാന്ത ചേച്ചി. അങ്ങനെ ചെന്ന പാടിലാ ഞങ്ങൾ അപ്പവും സ്റ്റൂവും കൂടി അങ്ങോട്ട് കഴിച്ചു. ജിഷ്ണു ആണെങ്കിൽ രാവിലെ തന്നെ റെഡിയായി ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുത് വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലായതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് മൂത്ത മരുമകളുടെ അമ്മയും അച്ഛനായിരുന്നു കേട്ടോ. പിന്നെ മിനിയും തുമ്പിയും മുണ്ടും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് മുത്തും ചിഞ്ചുൻ്റെയും ഒരു കുറവുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലേക്ക് തുമ്പീനെയും മുണ്ടൂനെയും കയറ്റി നിർത്തി കഴിഞ്ഞാണ് ഞങ്ങൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അല്ലാതെ ഞാനും രമേശേണും തനിച്ചങ്ങോട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് എന്തോ പോലെ തോന്നാണ് കേട്ടോ. അപ്പോൾ കുട്ടികളാണെങ്കിൽ ഇപ്പോൾ മുത്തും ചിഞ്ചുവിനൊന്നും ഇത് ലൈവായിട്ട് കാണിച്ചു കൊടുക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അവർക്ക് അവിടെയൊന്നും എഴുന്നേൽക്കേണ്ട സമയമൊന്നും ആയിട്ടില്ലല്ലോ. പോരാത്തതിനാണെങ്കിൽ ഇന്ന് സൺഡേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ആ രമേശേട്ടന് ഒരു മോതിരൊക്കെ ജിഷ്ണുവിന് ഇടിച്ചു കൊടുക്കുകയാണ്. അമ്മാവനാണല്ലോ ജിഷ്ണുവിൻ്റെ. അങ്ങനെ നമ്മൾ ഇത്ര നാൾ കുറേ നാളുകളായിട്ടോ ഈ ഒരു വിവാഹത്തിനായിട്ട് കാത്തിരിക്കുന്നത്. അങ്ങനെ അത് ഭയങ്കര സന്തോഷമുള്ളൊരു സുദിനാണ്. അങ്ങനെ ദാ പിന്നെ ദക്ഷിണ കൊടുക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ കാരണവന്മാർക്ക് എല്ലാവർക്കും ഇങ്ങനെ ദക്ഷിണ കൊടുത്തും കഴിഞ്ഞ് അവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ താരി കെട്ടാനായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. അപ്പം അമ്മാവന്മാർ അതുപോലെ വലിയമ്മമാർ എല്ലാവരെയും തൊട്ട് വണങ്ങിയിട്ടൊക്കെയാണ് പോകുന്നത് കേട്ടോ. അപ്പം അതിനുശേഷം ബസ്സൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പം അവിടേക്ക് നടക്കുമ്പോഴാണ് കാർ അലങ്കരിച്ചിരിക്കുന്നത് കണ്ടത്. ഇത് കണ്ടത് വളരെ മേശേട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞ് ഞാനിതാ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ ബസ്സിൽ കയറി നമ്മൾ യാത്ര തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സ്ഥലമൊക്കെ ഇങ്ങനെ കാണാനായിട്ട്. നല്ല പച്ച വിരിച്ച പാടങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയാണ് കോട്ടയത്തെ കാഴ്ചകളിലേക്കൊക്കെ എത്താം. അപ്പോഴേക്കും ആ ബസ്സിൽ പാട്ടങ്ങോട്ട് വെച്ചോടുകൂടി കുട്ടികൾക്ക് സീറ്റും വേണ്ട ഒന്നും വേണ്ട. പിന്നെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടതുകൊണ്ട് തന്നെ ഞാനൊക്കെ പൂവൊക്കെ ചൂടാതെ ഇങ്ങനെ സീറ്റിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അവിടെ എത്താറാവുമ്പോൾ വെച്ചാൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞിട്ട്. അങ്ങനെ ആ പാടം അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കഴിഞ്ഞു. ഇനി കാണുന്നതെന്ന് പറയണേ ഫ്ലാറ്റ് അങ്ങനെയൊക്കെയുള്ള എറണാകുളത്തെ വിശേഷങ്ങളിലൂടെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ നമ്മൾ എത്തിച്ചേർന്നു കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിലായിരുന്നു താലികെട്ട്, കോതനല്ലൂർ ക്ഷേത്രത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളങ്ങോട്ട് ചെന്നിറങ്ങുമ്പോൾ ക്ഷേത്രം അങ്ങോട്ട് കാണുമ്പോൾ തന്നെ മനസ്സങ്ങോട്ട് നിറയും. അപ്പോൾ ആ ശിവൻ്റെ അതുപോലെ വിഷ്ണുവിൻ്റെ കൃഷ്ണൻ്റെ ഒക്കെ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഫോട്ടോ എടുത്തു. അപ്പോഴാണ് വധു കാറിലിരിക്കുന്നത് കണ്ടത് കേട്ടോ. വേഗം പിന്നെ ഞങ്ങൾ ഗ്ലാസ്സൊക്കെ താഴ്ത്തി കഴിഞ്ഞ് വേഗം ഫോട്ടോയൊക്കെ എടുത്തതാണ് കേട്ടോ. അവർക്ക് ഇങ്ങനെ ഇറങ്ങാനും ഹാളിലേക്ക് കയറാനും ഒക്കെ ഒരു മുഹൂർത്തമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇവിടുത്തെ ഒരു ചടങ്ങ് അനുസരിച്ചും കഴിഞ്ഞ് മുട്ടിപ്പലകയൊക്കെ ഇട്ട് അതിന്മേൽ വേണം വരൻ കാല് വെച്ചും കഴിഞ്ഞിട്ട് പിന്നെ ആ കാല് കഴുകിക്കും ഒരാൾ, മറ്റൊരാൾ തുടച്ചു കൊടുക്കും. എന്നിട്ടൊക്കെയാണ് നമ്മൾ ഹാളിലേക്ക് കയറ്റുന്നത് കേട്ടോ. ബൊക്കയും മാലയും ഒക്കെ ഇടിച്ച് കണ്ട ഹഗ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ ഇവർ ഇനി അങ്ങോട്ട് കയറുന്നത്. അങ്ങനെ മാലയും ബൊക്കയൊക്കെ കൊടുത്തിട്ട് അളിയനും അളിയനും ദാ ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്തിട്ടാണ് ഹാളിലേക്ക് ആയിട്ട് ഇങ്ങനെ കയറ്റുന്നത് കേട്ടോ. അപ്പോൾ വളരെ രസമാണ് അല്ലേ ഇങ്ങനത്തെ ഓരോ ചടങ്ങുകളൊക്കെ കാണാനായിട്ട്.
കാരണം ഞങ്ങൾ ജില്ല മാറിയല്ലോ. അപ്പോൾ ഇതിപ്പോൾ കോട്ടയം ജില്ലയായല്ലോ. അപ്പോൾ അങ്ങനത്തെയുള്ള ചടങ്ങുകളാണ് കേട്ടോ. പിന്നെ അതാ ഈ വരനെ വെറുതെ എല്ലാം സ്റ്റേജിലേക്ക് ആനയിച്ച് കൊണ്ടുപോകാനായിട്ട് ഡാൻസുകാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരാണെങ്കിൽ ഇവൻറ്റ് മാനേജ്മെൻറ്റിനെയാണ് ഈ കല്യാണമൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ കാണാനൊക്കെ ആയിട്ട്. അങ്ങനെ വരനെ സ്റ്റേജിൽ കൊണ്ടുവന്നു കഴിഞ്ഞാക്കിയതിന് ശേഷം താ വധുവിനെ കൊണ്ടുവരുന്ന ഒരു ചടങ്ങാണ് കേട്ടോ കാണുന്നത്. അതാണെങ്കിൽ വിളക്ക് കയ്യിലൊക്കെ പിടിച്ചിട്ടുള്ള വിളക്ക് ഡാൻസോട് കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഇതൊക്കെ കാണാനായിട്ട്. എനിക്കെന്ന് മാത്രമല്ല എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടാണ്. കാരണം നമുക്കിങ്ങനെ അത് കാണുമ്പോൾ അതും അടിപൊളി പാട്ടുകളാണ് കേട്ടോ. കല്യാണത്തിന് ഇങ്ങനെ മാച്ച് ചെയ്യുന്ന സോങ്ങൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഒന്നും പറയണ്ട, എല്ലാം കൂടെ ഒരു ഉത്സവമേളം പോലെയാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. പാട്ട് അങ്ങനെ അങ്ങോട്ട് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ പരമാവധി ഷോർട്ട് വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷോർട്ട് വീഡിയോയും കണ്ടു നോക്കാനായിട്ട് മറക്കരുത് കേട്ടോ എൻ്റെ കൂട്ടുകാരെ. അപ്പോൾ ആ വധുവിൻ്റെ നടുക്ക് നിർത്തിയും കഴിഞ്ഞിട്ട് എല്ലാവരും ചുറ്റിലിരുന്നും കഴിഞ്ഞിട്ട് അടിപൊളി ഡാൻസായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ വാളും ഒക്കെ പിടിച്ചിട്ടാണ് അവരുടെയൊക്കെ ഓരോരോ വേഷങ്ങൾ തന്നെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സാധാരണ നമ്മളിങ്ങനെ ചെയറിലൊക്കെ ഇരുന്നും കഴിഞ്ഞ് ഇപ്പോൾ താലി കെട്ടുന്ന മുഹൂർത്തം ആവുന്നത് വരെ നമ്മളിങ്ങനെ നോക്കിയിരിക്കുക സംസാരിച്ചിരിക്കുകയൊക്കെ ആയിരിക്കും അല്ലേ. ഇതെന്ന് പറഞ്ഞാണെങ്കിൽ നമുക്ക് സംസാരിക്കാനൊന്നുമില്ല. കാരണം നമ്മളിങ്ങനെ ഈ ഇതിലങ്ങോട്ട് മുഴുകിയും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് പോവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കൊച്ചുങ്ങളൊക്കെ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നവർ ഒപ്പം ഇങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഇങ്ങനെ ഇത് കണ്ടിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ, കുഞ്ഞു കൊച്ചുങ്ങളല്ലേ. അപ്പോൾ അവരത് ഇത് ഈ പാട്ടും ഈ ഡാൻസും ഒക്കെ കാണുമ്പോൾ ഒപ്പം തുള്ളിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇനി താലി കെട്ടാനുള്ള മുഹൂർത്തമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വധുവരന്മാരൊക്കെ ഇങ്ങനെ സ്റ്റേജിൽ കയറി നിൽക്കുകയാണ്. അപ്പോൾ വധുവിൻ്റെ അമ്മ വരൻ്റെ അമ്മയ്ക്ക് ഈ വിളക്ക് ഇങ്ങനെ കൈമാറുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇവിടെ അമ്മ വിളക്ക് കൈമാറലെന്നാണ് പറയുക കേട്ടോ. ഇതൊന്നും ഞങ്ങളുടെ ഈ ഒരു ഭാഗത്തൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾക്ക് ഇതൊക്കെ പുതുമയുള്ള കാഴ്ചകളായിരുന്നു. അപ്പോൾ ഈ താലി കെട്ടുന്ന ആ ഒരു ഭാഗവും മറ്റൊക്കെ എന്താ കൊടുക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഞങ്ങൾ ജിഷ്ണുവിൻ്റെ ബന്ധുക്കളാണല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്റ്റേജിൽ തന്നെയായിരുന്നു കേട്ടോ. വധുവിൻ്റെ ആൾക്കാർ ഒരു ഭാഗത്തും അതുപോലെ വരൻ്റെ ആൾക്കാർ സ്റ്റേജിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല കേട്ടോ. ഞങ്ങൾ കൈകളിലാണെങ്കിൽ നിറയെ പുഷ്പങ്ങളൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ട് താലി കെട്ടുന്ന സമയത്ത് കുരവിടാനും പുഷ്പങ്ങൾ അവരുടെ മേലേക്ക് ഇങ്ങനെ വിതറാനും ഇതിനൊക്കെ ആയിട്ട് ഇങ്ങനെ ഞങ്ങളിങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അങ്ങനത്തെ ഇതുകളൊന്നും പിടിക്കാനായിട്ട് സാധിച്ചില്ല കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്കാണെങ്കിൽ ഡാൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വിശപ്പൊക്കെ തുടങ്ങി. അപ്പോൾ ഇതാ നമ്മളിതാ സദ്യ കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിഭവങ്ങളൊക്കെ ഇങ്ങനെ വിളമ്പുമ്പോൾ ഞങ്ങൾ നല്ല ഇതിലിങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ എന്തൊക്കെയാണ് കറികൾ. നമുക്കൊരു കൗതുകമാണല്ലോ. അപ്പോൾ അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. കാരണം ആദ്യം തന്നെ ഒരു ലേശം ചോറിടും, പിന്നെ കുറച്ച് പരിപ്പ് നെയ്യാണ് ഒഴിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് കറികളും വിളമ്പിയിട്ടുണ്ടായിരിക്കും. അത് കഴിച്ചതിന് ശേഷമാണ്, അപ്പോൾ ലേശം ചോറാണല്ലോ ഇട്ടിട്ടുണ്ടാവുള്ളൂ, അത് കഴിച്ച് കഴിയുമ്പോഴാണ് വീണ്ടും ചോറിട്ടും കഴിഞ്ഞ് കുറച്ചും കൂടി കറികളും മറ്റൊക്കെ കൊണ്ടുവരുന്നത് കേട്ടോ. അതുപോലെ തന്നെ അടപ്രഥമനും പാലടിയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അടിപൊളി സദ്യയാണ്. നിങ്ങൾക്കറിയാലോ ഞാനിങ്ങനെ ബിരിയാണി അത് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിനേക്കാളൊക്കെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് സദ്യയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആ ഒരു സദ്യവട്ടങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല. അപ്പോൾ ഞാനായാലും രമേശനായാലും മിനിയാനില്ല, അങ്ങനെ ഞങ്ങൾ കഴിച്ചവരിൽ ഭൂരിഭാഗം പേർക്കും അടിപൊളി. നമ്മൾ ഉടുപ്പി സദ്യ എന്നൊക്കെ പറയില്ലേ, അതുപോലെയൊക്കെയുള്ള അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഇതിങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോയും ഫാമിലി ഫോട്ടോയും ഒക്കെ എടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഗണപതി ഭഗവാന്റെ വിവിധ തരത്തിലുള്ള രൂപങ്ങൾ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതങ്ങോട്ട് കണ്ടപ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, നമ്മൾ എന്തൊരു ആഹ്ലാദത്തിലിരിക്കുകയാണെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ദൈവികമായിട്ടുള്ള ഒരു അനുഗ്രഹം ഉണ്ട് എന്ന് അങ്ങനെ തോന്നിപ്പോകുന്ന നിമിഷങ്ങളാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സദ്യവട്ടങ്ങളൊക്കെ കഴിഞ്ഞതിനൊക്കെ ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചപ്പം 3 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ബസ്സിൽ കയറിയാൽ പിന്നെ ഇരിക്കണ്ടല്ലോ, കാരണം അങ്ങനെ ഡാൻസാണ്. പാട്ട് വെച്ചിട്ട് ശരിക്കും ഡാൻസ് ചെയ്യാനായിട്ട് ബാലൻസ് കിട്ടുന്നില്ല കേട്ടോ. നല്ല സ്പീഡിലാണല്ലോ ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും പറ്റുന്ന രീതിക്കൊക്കെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കിടന്നു കഴിഞ്ഞ് തുള്ളിക്കളിച്ചിട്ടാണ് ഞങ്ങളിങ്ങോട്ട് യാത്ര തിരിച്ചത്. അങ്ങനെ നമ്മൾ
മൂന്ന് മണിക്ക് പോകുന്നതാണെങ്കിൽ 3 മണിക്കൂറൊക്കെ എന്തായാലും വേണം കേട്ടോ. അപ്പം ഇന്ന് സൺഡേ ആയതുകൊണ്ട് വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വിചാരിച്ചതിൽ നേരത്തെയൊക്കെ എത്താൻ പറ്റി. അപ്പോൾ രമേശേണനും ഒക്കെ ഡാൻസിനോട് ഡാൻസ് ആയിരുന്നു കേട്ടോ, അല്ലാതെ ഞങ്ങൾ മാത്രമൊന്നല്ല ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണെങ്കിൽ നല്ല മഴയായിരുന്നു കോട്ടയത്തുനിന്ന് ഇങ്ങോട്ട് പോരുന്ന ആ ഒരു സമയത്ത് കേട്ടോ. പിന്നെ കുറച്ചിടെ എത്തിയപ്പോൾ മഴ നിന്നിട്ടുണ്ടായിരുന്നു, വീണ്ടും മഴ അങ്ങനെയായിരുന്നു. അപ്പോൾ രാവിലെ മുതൽ ആ താലി കെട്ടുന്ന ആ സമയം വരെ ഒന്നും ഒട്ടും തന്നെ മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ തിരിച്ചുള്ള യാത്രയിൽ മഴയുണ്ടായിരുന്നു. അങ്ങനെ 7 മണിക്കൊക്കെ മുൻപായിട്ട് ഞങ്ങൾ ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി വധുവിനെയും വരനെയും ഇങ്ങോട്ട് കയറ്റണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദീപമൊക്കെ കത്തിക്കുകയാണ്. അതുപോലെ കിണ്ടിയിൽ വെള്ളവും അതുപോലെ താലവും ഒക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ വരൻ്റെ അമ്മയും അതുപോലെ തന്നെ വലിയമ്മമാരുമാണ് ഈ ഒരു ചടങ്ങൊക്കെ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ വധു വീട്ടിലേക്ക് കയറുന്നതിന് സമയമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈമിൽ വരൻ്റെയും വധുവിൻ്റെയും കാലൊക്കെ കഴുകിച്ച് പൂവൊക്കെ അർപ്പിച്ചതിന് ശേഷമാണ് അവരെ ഈ വിളക്ക് കൊടുത്തും കഴിഞ്ഞിട്ടാണ് വധുവിനെ ഇങ്ങോട്ട് വീട്ടിലേക്ക് കയറ്റുന്നത്. ഇത് പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ, വലത് കാല് വെച്ച് കഴിഞ്ഞ് വധു കയറുന്ന ആ ഒരു ചടങ്ങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അങ്ങനത്തെ ആ ഈ പ്രവിത വലത് കാല് വെച്ചും കഴിഞ്ഞ് നമ്മുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് ഇതാ വരികയാണ് രണ്ടാമത്തെ മരുമോളായിട്ട്. വിവാഹ ജീവിതത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം ചടങ്ങുകൾക്കൊക്കെ വളരെ പ്രാധാന്യമുണ്ട് അല്ലേ. ഇനി നമ്മൾ കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ ഈ ഫോട്ടോയും വീഡിയോയും ഒക്കെ വെച്ച് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഈ ഓർമ്മകളൊക്കെ ഇങ്ങനെ പുതുക്കിയെടുക്കുക അല്ലേ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ വലത് കാല് വെച്ച് കഴിഞ്ഞ് സ്റ്റെപ്പ് കയറി ഇനി അകത്തേക്ക് കയറുമ്പോഴും ഇതുപോലെ തന്നെ വലത് കാല് വെച്ച് കഴിഞ്ഞിട്ട് കയറാണ് കേട്ടോ. അപ്പോൾ ആ വിളക്ക് അവിടെ വെച്ച് കഴിഞ്ഞിട്ട് കൃഷ്ണൻ്റെയൊക്കെ ഫോട്ടോയും മറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നും കഴിഞ്ഞ് നല്ലൊരു ലൈഫ് ഇവർക്ക് ഉണ്ടാവട്ടെ എന്നുള്ളത് അവരിങ്ങനെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം പാലും പഴവും കൊടുക്കുന്ന ചടങ്ങായിരുന്നു. അപ്പോൾ പാലും പഴവുമൊക്കെ അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു. അതിനുശേഷം അപ്പോൾ ഈ ഒരു ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7:30 ആയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ നമ്മൾ ബന്ധുക്കൾക്ക് എല്ലാവർക്കും ഇവിടെ ബിരിയാണിയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മളിനി വീട്ടിലേക്ക് യാത്ര തിരിച്ചത്. അപ്പോൾ ഇന്നത്തെ ഈ കല്യാണ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ കമൻറ്റൊന്നും എഴുതാനായിട്ട് ആരും തന്നെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.